ഹലോ, ഐ എം ശങ്കർ. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഇവിടെ വന്നിട്ടിപ്പോൾ 12 ദിവസം കഴിഞ്ഞു. 2 വീക്സിൻ്റെ പ്രോഗ്രാമിന് വന്നതാണ്. എൻ്റെ മെയിൻ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ ലിവർ പ്രോബ്ലമിനാണ് ഞാൻ വന്നത്. ഡയഗ്നോസ്ഡ് വിത്ത് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസ്. പിന്നെ ഡയബറ്റീസും ഉണ്ട്, കുറച്ച് ഡയബറ്റിക് റിലേറ്റഡ് പെരിഫറൽ ന്യൂറോപ്പത്തി ഉണ്ട്. ഇതാണ് മെയിൻ കംപ്ലയിൻസ് ആയിട്ടുണ്ടായിരുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ കുറച്ച് കൺട്രോളിലൊക്കെ വന്നിട്ടുണ്ട്. മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു ആയുർവേദിക്ക്. ഇവിടെ വന്നതിന് ശേഷം എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് ഫുൾ നാച്ചുറോപ്പത്തി ട്രീറ്റ്മെൻറ്റ് തന്നെ ഇവിടുന്ന് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ചെയ്തു. ബ്ലഡ് ഷുഗർ എല്ലാം കംപ്ലീറ്റ്ലി കൺട്രോളാണ്. ലിവറിന് ഐ എം ഫീലിംഗ് കംഫർട്ടബിൾ. എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ വിഷമുണ്ടായിരുന്നത് ഇപ്പോൾ കുഴപ്പമില്ല. പ്രധാനമായിട്ട് ഇവിടുത്തെ ഡയറ്റാണ്. ഡയറ്റ് കാരണം എനിവേ ഐ എം വെരി കംഫർട്ടബിൾ വിത്ത് ദ ഡയറ്റ്. ഈ ഡയറ്റ് കഴിച്ചാൽ എനിക്ക് വയറിനൊന്നും വേദനയോ അങ്ങനെ ഉള്ള അല്ലെങ്കിൽ ഡൈജഷൻ്റെ പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ അതേമാതിരി ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഷുഗറെല്ലാം ഇപ്പം നോർമൽ. അതായത് ഫാസ്റ്റിങ് 111, പോസ്റ്റ് പെറാൻഡിയൽ ആഹാരം കഴിച്ചതിന് ശേഷം 135, വിച്ച് ഇസ് വിതിൻ ദ നോർമൽ ലിമിറ്റ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാം കംഫർട്ടബിളായിട്ടിരിക്കണം. പിന്നെ മറ്റ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, നാച്ചുറോപ്പത്തി ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ പ്രധാനമായിട്ടുള്ളത് നമ്മൾ ഡയറ്റ് കൺട്രോൾ ചെയ്യുക. എന്നെ സംബന്ധിച്ചിടത്തോളം, കാരണം എൻ്റെ പ്രോബ്ലംസ് ഡൈജഷൻ്റെ പ്രോബ്ലംസ് ആയതുകൊണ്ട് ഹാഡ് ടു കൺട്രോൾ ദി ഡയറ്റ് എ ലോട്ട്. ഇപ്പോൾ ഡയറ്റ് അങ്ങനെ ചെയ്ത കാരണം വളരെ കംഫർട്ടബിളാണ്. സോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇനി വീട്ടിൽ പോയിട്ട് നോക്കിയിട്ട് വേണം, ലിവറിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് വേണം ലിവറിൻ്റെ കാര്യം അറിയാൻ. ജനറൽ വെൽബീയിങ്, അതായത് നമ്മൾക്ക് അസുഖം റിപ്പോർട്ടിലും നോർമലായിരുന്നാലും ചിലപ്പോൾ അസുഖമൊക്കെ നമുക്കൊരു എന്താ പറയുക, അസുഖം ഉള്ള മാതിരി തോന്നും. യു വൈ നോട്ട് ഫീൽ വെരി കംഫർട്ടബിൾ. വെൽബീയിങ് എന്ന് പറയുമല്ലോ, സെൻസ് ഓഫ് വെൽബീയിങ്. ദാറ്റ് ഈസ് മോർ ഇമ്പോർട്ടൻറ്റ് ഐ ഫീൽ. സംടൈംസ് യു ക്യാൻ ക്യൂർ യുവർ ഇൽനെസ്, സംടൈംസ് യു കനോട്ട് ക്യൂർ, ബട്ട് ടു ഗെറ്റ് എ സെൻസ് ഓഫ് വെൽബീയിങ്, that this natural treatments have helped me a lot, that I must say. And I hope to come back again sometime, maybe after a year or so, to repeat the same program. അത് കാരണം ഇങ്ങനെ പോകുന്നു. I urge most of you who can come and take these particularly diets. Of course, the diets will be not only based on vegetarian, even vegetarians may find it difficult, but എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ്സ്, റോ ഫുഡ് അതൊക്കെ കഴിക്കാൻ you have no pain, no gain. So if you can manage to accept that, then definitely you will feel much better. This is my suggestion. So I request all those who are able to go through some little pain for the sake of better health, please come.